ആ
രാത്രി സ്വർഗീയ രാത്രി ആഘോഷമാ സ്വർഗവും ഭൂമിയും ഒന്നായ രാത്രി.
CSI നെടുമങ്ങാട് ഡിസ്ട്രിക്ട് കോയറിൻ്റെ പേരിൽ എല്ലാവർക്കും സന്തോഷപ്രദമായ ക്രിസ്മസും സമൃദ്ധമായ ഒരു പുതിയ വർഷവും ആശംസിക്കുന്നു. കാലസമ്പൂർണതയിൽ പ്രവചനങ്ങളുടെ നിവൃത്തിയായി ബേത്ലഹേം ഗോശാലയിൽ ഉദയം ചെയ്ത യേശുവിൻ്റെ തിരുജനത്തെയാണല്ലോ നാം ക്രിസ്മസായി ആഘോഷിക്കുന്നത്. യേശുവിൻ്റെ ജനനത്തെ തുടർന്ന് സ്വീകരിക്കുവാനായി കാത്തിരുന്നത് സാധാരണ ജനമല്ല, കൊട്ടാരങ്ങൾ, രാജാക്കന്മാർ ആയിരുന്നു. എന്നാൽ അവരുടെ പ്രതീക്ഷയ്ക്ക് തികച്ചും വ്യത്യസ്തമായി യേശുക്രിസ്തുവിൻ്റെ ജനനം നമ്മുടെ മനസ്സിൽ, പ്രത്യേകിച്ച് യേശുവിൻ്റെ ജനനത്തിന് ഒരുക്കം പൂർത്തിയാക്കി കാത്തിരുന്നത് കൊട്ടാരങ്ങളായിരുന്നു. എന്നാൽ തികച്ചും വ്യത്യസ്തമായ സാഹചര്യത്തിലായിരുന്നു യേശുവിൻ്റെ ജനനം സംഭവിച്ചത്. യേശുവിന് ജനിക്കുവാനായി ഒരു കാലിത്തൊഴുത്ത്, പിതാവായി ഒരു ജോസഫ്, അമ്മയായി കന്യകയായ മറിയ തുടങ്ങി തികച്ചും ലളിതവും വ്യത്യസ്തവുമായ സാഹചര്യത്തിൽ യേശു ബേത്ലഹേമിൽ ജനിച്ചു. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രബലരുടെ ചിന്തയ്ക്കേറ്റ കഠിനമായ ഒരു പ്രഹരമായിരുന്നു അത്. ഈ കാലഘട്ടത്തിലും ക്രിസ്മസിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ദൈവിക പദ്ധതിയും ദൈവിക പദ്ധതിയുടെ ആലോചനയും പ്രവർത്തനങ്ങളുമെല്ലാം മനുഷ്യ ബുദ്ധിക്ക് അതീതമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ബേത്ലഹേമിലേക്കുള്ള യാത്രയിലെ അസ്വസ്ഥതകളും അധികാര കേന്ദ്രങ്ങളിലുള്ള വെല്ലുവിളികളും ശത്രുക്കാരൻ്റെ തിരസ്കരണവും മറ്റ് പ്രതികൂലങ്ങളും എല്ലാം യേശുവിൻ്റെ ജനനത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളായിരുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ഈ ക്രിസ്മസ് നാളുകളിലും മാനവജാതി വിവിധങ്ങളായ പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും സമാന അവസ്ഥകളിലൂടെ കടന്നുപോകുന്നു എന്നുള്ളത് പ്രത്യേകം പ്രസ്താവ്യമാണ്. സ്വർഗീയ സംഗീതത്തിലൂടെയോ ഒഴുകി വന്ന സംഗീതത്തിലൂടെ അല്ല ഈ സന്ദേശം കേൾക്കുവാനായി കഴിഞ്ഞത്. അവർക്ക് വളരെ ക്ഷീണിച്ച് ഭാരപ്പെട്ട് അവശരായി വന്ന മാതാപിതാക്കളുടെ രൂപത്തിലാണ് ഈ സന്ദേശം ലഭിച്ചത് എന്ന് പ്രത്യേകിച്ച് ഞാൻ ഓർപ്പിക്കട്ടെ. അതേപോലെ ഈ ദൂതസംഗീതം, അതോടൊപ്പം സന്ദേശം ആദ്യമാൾക്ക് കേൾക്കുവാൻ കഴിഞ്ഞത് ശാസ്ത്രിമാർക്കല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരായിരുന്ന ഇടയജനത്തിനായിരുന്നു എന്നുള്ളതും പ്രത്യേകിച്ച് ഓർപ്പിക്കുന്നു. എല്ലാ തലങ്ങളിലും മനുഷ്യരിന്ന് സമൃദ്ധിയിൽ ആണ് ജീവിക്കുന്നത്. സമൃദ്ധി വർദ്ധിക്കും തോറും അവർ സ്വാർത്ഥരായിത്തീരുന്നു എന്നുള്ളത് ഇന്നിൻ്റെ ഒരു പ്രശ്നമാണ്. ക്രിസ്മസിൻ്റെ സന്ദേശം പറയുമ്പോൾ, അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ നമ്മൾ പങ്കുവയ്ക്കലിൻ്റെ ഒരു ചിന്തയിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കണം. നമുക്ക് ദൈവം തരുന്ന എല്ലാ നന്മകളും നമ്മുടേത് മാത്രമല്ല, മറ്റുള്ളവർക്ക് കൂടെ പങ്കുവയ്ക്കേണ്ടതാണെന്നുള്ള ചിന്തയും പ്രവർത്തനവും നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം. അതേപോലെ നമ്മളിൽ നിന്നുണ്ടാകേണ്ട സ്നേഹവും കരുതലും എല്ലാം ഈ നാളുകളിൽ മാത്രമല്ല നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ ഈ സമയത്ത് പ്രസ്താവിക്കട്ടെ. മനുഷ്യർക്ക് ഇന്ന് ഇല്ലാത്ത മറ്റൊരു സ്വഭാവം, സ്വാർത്ഥതയുടെ മറ്റു രൂപമായ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാത്ത ഒരു ജീവിതശൈലിയാണ്. പരസ്പരം അംഗീകരിക്കുവാനും പരസ്പരം കരുതുവാനുമുള്ള മനസ്സ് നമ്മുടെ ഭാഗത്ത് ഉണ്ടാകേണ്ടതുണ്ട്. നമുക്കില്ലാത്ത ഈ സ്വഭാവം
കാലികൾ കൊണ്ട് എന്ന് ഞാൻ ഓർക്കുന്നു. അതുകൊണ്ടാണല്ലോ വളരെ ക്ഷീണിതരായി കടന്നു വന്ന മാതാപിതാക്കൾക്ക് യേശുവിന് ജന്മം കൊടുക്കുവാൻ ഒരു കാലിത്തൊഴുത്ത് ഒരുക്കപ്പെട്ടത്. ഈ കാലഘട്ടത്തിൽ മനുഷ്യരുടെ ഒരു പ്രത്യേകത, ദൈവത്തെ മറന്നുകൊണ്ട് അവൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ചുള്ള തീരുമാനവും അതനുസരിച്ചുള്ള പ്രവർത്തനവുമാണ്. ക്രിസ്തു ജനനത്തിന് അനുബന്ധമായി സംഭവിച്ച വിദ്വാൻമാരുടെ യാത്രയും യേശുവിനെ കാണുന്നതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ, യേശുവിനെ ദർശിച്ച വിദ്വാൻമാർ ദൈവത്തിൻ്റെ ആലോചന കേട്ട് അവർ വേറെ വഴിയായി നടന്നുപോയി. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ശീലിച്ച പ്രവർത്തനങ്ങളിലും ചിന്തകളിലും വ്യത്യസ്തമായി വേറിട്ട ഒരു വഴികളിലൂടെ പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്മസ് അന്വർത്ഥമായിത്തീരുന്നത്. ഇത്തരത്തിലുള്ള കാലികമായ പുതിയ ചിന്തകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ക്രിസ്മസിനെ വരവേൽക്കാം. വീണ്ടും എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.